എല്ലാവർക്കും നമസ്കാരം. ഞാൻ രതീഷ്. ഫാമിംഗ് മച്ചാൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരള റൗണ്ടപ്പിൻ്റെ മറ്റൊരു അധ്യായമാണ്. കാസർഗോഡ് ജില്ലയിലാണ് നമ്മളുള്ളത്. കാസർഗോഡ് ജില്ലയിലെ പേർള എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് നമ്മളുള്ളത്. പേർള എന്ന് പറയുമ്പോഴേ അറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് എൻഡോസൾഫാൻ ദുരിത ബാധിത മേഖല. അപ്പോൾ അവിടെ ഒരു ഡയറി ഫാമിലാണ് നമ്മളുള്ളത്. എനിക്ക് തോന്നുന്നു കാസർഗോഡ് ഒരു പ്രൈവറ്റ് ഇതിൽ വരുന്ന നല്ലൊരു ഫാമാണ് നമ്മുടെ കണ്ടികയിൽ ഡയറി ഫാം. പേർളയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് അപ്പോൾ നമ്മളുടെ സിദ്ദിഖേട്ടനുണ്ട്. സിദ്ദിഖേട്ടൻ ആണ് ഈ ഒരു ഫാമിൻ്റെ നടത്തിപ്പുകാരൻ. അപ്പോൾ സിദ്ദിഖേട്ട ഫാമിംഗ് മച്ചാൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കേരള റൗണ്ടപ്പ് എന്നുള്ളൊരു പ്രോഗ്രാമായിട്ട് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച ഒരു യാത്രയാണ്. മികച്ച ക്ഷീര കർഷകരെയും മികച്ച പോത്ത് കർഷകരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് ഉള്ളൊരു യാത്ര ഇപ്പോൾ നമ്മുടെ അവസാന ജില്ലയായ കാസർഗോഡേക്ക് എത്തിയേക്കാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സിദ്ദിഖേട്ടനെ കാണാൻ വന്നത്. അപ്പോൾ ഒരു ഡയറി ഫാം കോൺസെപ്റ്റിലേക്ക് വന്നതെന്നാണ്. എത്ര നാളായിട്ട് ഈ ഒരു ഡയറി മേഖലയിലുണ്ട് ഇവിടെ? ഞങ്ങളൊരു 12 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. 12 വർഷമായിട്ട്. ഞങ്ങൾ പരമ്പരാഗതമായി കർഷക കുടുംബമാണ്. അതെ. ഞങ്ങളെ അപ്പൂപ്പനും വാപ്പയും ഞങ്ങളൊക്കെ കാർഷിക മേഖലയുമായി അഗാധമായ ബന്ധം നിലനിർത്തുന്ന ആൾക്കാരാണ്. തുടക്കത്തിൽ എന്നോട് സിദ്ദിഖേട്ടൻ പറഞ്ഞു എൻ്റെ ഭാഷ ഭാഷ ഇവിടെ കുറച്ച് ഇതായിരിക്കും എന്നൊക്കെ പറയും. എന്ത് ഫ്ലുവൻ്റ്, നമ്മളൊക്കെ നല്ലോണം സംസാരിക്കും. അഗാധമായതൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് പറഞ്ഞു. ഇത് നോർമൽ നല്ല സംസാരം പറഞ്ഞു. നമ്മളെ ഈ ഒരു ഗ്രാമം എൻഡോസൾഫാൻ ബാധിത പ്രദേശവും ആയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കൃഷി ഒരു നല്ലൊരു വരുമാന മാർഗം ആവണമെങ്കിൽ നമുക്ക് നല്ല വളക്കൂറുള്ള മണ്ണ് വേണമെന്ന് പറയുന്ന ഒരു ആശയം കൊണ്ട് ഞാനൊരു 5 പശു കൊണ്ട് തുടങ്ങി. ആ സമയത്ത് നമ്മുടെ ചപ്പ് ചവറുകളൊക്കെ അടിയിൽ വിരിച്ച് അതിൻ്റെ മേലെ പശുക്കളെ കെട്ടലും അതിൽ നിന്ന് പാല് കറക്കലും മാത്രമായിരുന്നു. ആ സമയത്ത് അകിടുവീക്കമൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ വെറ്ററിനറി ഹോസ്പിറ്റലിലെ ഡോക്ടർ ചന്ദ്രബാബു സാർ പറഞ്ഞു, നിങ്ങൾ തൊഴുത്ത് പണിതാൽ മാത്രമേ ഞങ്ങൾ ചികിത്സയ്ക്ക് വരികയുള്ളൂ. കാരണം ഈ തൊഴുത്തിൽ എപ്പോഴും പശു നന്നായി വരികയില്ല. ആ സമയത്ത് ഞങ്ങളിവിടെ അന്വേഷിച്ച് നോക്കുമ്പോൾ കാസർഗോഡ് ജില്ലയിൽ കാണാൻ വരെ ഒരു ഫാമില്ലാത്ത സമയമായിരുന്നു. 1, 2, 5 പശുക്കൾ വളർത്തുന്നവരുണ്ട്, പക്ഷെ ഫാം ലെവലിൽ ഫാം ഒരു ഇതുമില്ല. അങ്ങനെ ഞങ്ങൾ കർണാടകയിലും അവിടെ ഇവിടെയൊക്കെ പോയി ഒരു 30 പശുവിനെ കിട്ടുന്ന നല്ലൊരു തൊഴുത്ത് പണിത്. പക്ഷേ അഭിമാനത്തോടെ ഞാൻ പറയാം, നമ്മുടെ മാതൃകയാക്കി ഒരുപാട് ആൾക്കാർ ഈ മേഖലയ്ക്ക് വന്നു. ഞാൻ തുടങ്ങുന്ന സമയത്ത് ഞങ്ങളെ സൊസൈറ്റിയിൽ ഒരു 100 ലിറ്റർ പാലാണ് കളക്ഷൻ ഉണ്ടായിരുന്നത്. ഇന്ന് 1500-2000 ലിറ്റർ വരെ പാല് ഒരു ദിവസം നമ്മുടെ സംഘത്തിൽ മാത്രം കളക്ഷൻ ഉണ്ട്. അത് നമുക്ക് ഏറ്റവും വലിയ നേട്ടമാണ്, വളരെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അതേപോലെ ഞങ്ങൾ ഒരുപാട് ഇതിനെപ്പറ്റി പഠിക്കുകയും പുൽകൃഷി ഇല്ലാണ്ട് ഇത് മുന്നോട്ട് പോകില്ല എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യമായി ഒരു 3 ഏക്കർ പുൽകൃഷി നടത്തി. വീണ്ടും അത് 20 ഏക്കറിലേക്ക് വളർത്തി. 2017-18 കാലത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച പുൽകൃഷി കർഷകനുള്ള അവാർഡ് എനിക്ക് കിട്ടി. 2019-20 കേരളത്തിലെ ക്ഷീര സഹകാരി അവാർഡും കൂടി നേടാൻ പറ്റി. കാരണം നമ്മളൊരു മേഖല പിടിച്ചു കഴിഞ്ഞാൽ
അത് നമുക്ക് അന്നം തരുന്ന ഒരു മേഖല എന്ന് പറഞ്ഞ് നമ്മൾ അധ്വാനിച്ചാൽ 100% നമ്മൾ ഇതിൽ വിജയിക്കും, സക്സസ് ആവും. അതെ. പിന്നെ ഒരു കൺസെപ്റ്റ് കൂടി ഇതിൽ ഞാൻ കണ്ടത്, നമ്മളെല്ലാവരും പെല്ലറ്റ് തീറ്റൻ്റെ ബാക്കിലാണ് ഓടിപ്പോവുക. ഏതെങ്കിലും ഒരു കമ്പനിക്കാരൻ വന്ന് പറയുമ്പോൾ ആ കമ്പനി തീറ്റ എടുത്തു, പിന്നെ ഒരു റെപ്രസെൻറ്റേറ്റീവ് വന്ന് പറയും പിന്നെ ഒരു തീറ്റ എടുത്തു. ഞങ്ങൾ ഇതൊക്കെ മടുത്ത് ഞങ്ങൾ സ്വന്തമായി തീറ്റ ഉണ്ടാക്കാൻ തുടങ്ങി. അത് ഞങ്ങൾക്ക് ഇതിലേക്ക് ഒരു വലിയ മുതൽക്കൂട്ടായി മാറി. കാരണം നമുക്ക് വലിയൊരു ഡിസീസിൻ്റെ ഇതില്ല, അതേപോലെ പശുക്കളുടെ ആരോഗ്യവും ഒരുവിധം നല്ല രീതിയിലുണ്ടാവും. അപ്പം നമുക്കിപ്പോൾ ചേട്ടൻ പറഞ്ഞു ഒരു 5 പശുക്കളിൽ നിന്ന് ആരംഭിച്ച് ഈ ഒരു ഫാം ഇപ്പോൾ എത്ര പശുക്കളുണ്ട്? മൊത്തം ഇപ്പോൾ 100-ൽ പരം പശുക്കളുണ്ട്. അതിലുപരി ഞങ്ങൾ കുട്ടികളെയും നല്ല ബ്രീഡ് സെമൻ കൊണ്ടുവന്ന് കുത്തിവെച്ച് കുട്ടികളെയും വളർത്തി അതൊക്കെ ഡിഹോർൺ ചെയ്ത് നല്ല പശുവാക്കി മാറ്റുകയും. കുട്ടികളൊന്നും കളയത്തില്ല. പിന്നെ കൊടുക്കലുണ്ട്. ഞങ്ങൾ കുട്ടികളെ ഇവിടെ ലോക്കലിൽ ഒരുപാട് ഫാമുകാർ ഇങ്ങനെ വന്ന് ഒരു 3 മാസം കഴിഞ്ഞാൽ ഞങ്ങൾ കുട്ടികളെ കൊടുക്കാറുണ്ട്. ഞാൻ കാസർഗോഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്ഷീര കർഷകർക്ക് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗത്തിലോട്ടൊക്കെ എല്ലാവരും കാസർഗോഡ് എന്ന് പറയുമ്പോൾ കാസർഗോഡ് പശുവിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം വരുന്നത് കാസർഗോഡ് കുള്ളനാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഒരു പശുവിനെ പോലും കാണുന്നില്ല കാസർഗോഡ് കുള്ളനെ? നമ്മുടെ തനി നാടൻ ബ്രീഡിനെ തീരെ അങ്ങ് അവഗണിച്ചാണോ? എന്താണ് അത്? അങ്ങനെ അല്ല, കാസർഗോഡ് കുള്ളൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാലിന് നല്ല ഔഷധ മൂല്യമുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഏറ്റവും മിൽക്ക് എന്ന് പറഞ്ഞാൽ ആ കാലത്ത് തുറന്ന സ്ഥലത്ത് പശുവിനെ വിടുകയും അത് ഇങ്ങനെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് മേഞ്ഞ് വരുമ്പോൾ എല്ലാ ഔഷധീയ സസ്യങ്ങൾ കഴിക്കുകയും അതുകൊണ്ടാണ് ആ പാലിന് ആ ഗുണമേന്മ ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ എന്ത് ഭക്ഷിച്ചാലും അത് നമ്മുടെ ശരീരത്തിൽ ബ്ലഡിലേക്ക് കയറും, ബ്ലഡിൽ നിന്ന് പാലിലേക്ക് കയറും. ഇപ്പോൾ നമ്മൾ ഈ കെട്ടി വളർത്തുമ്പോൾ നമ്മൾ തീറ്റയും നമ്മൾ നട്ടു വളർത്തിയ പുല്ലും സൈലേജും മാത്രം കൊടുക്കുമ്പോൾ ആ പാലിനും വലിയ വ്യത്യാസം വരുന്നില്ല. പിന്നൊന്ന്, ഒരു സംരംഭമായി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കാസർഗോഡ് കുള്ളൻ്റെ പാല് ഉണ്ടാക്കിയിട്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഹൈ ഈൽഡിങ്, ഞങ്ങളെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് ഒരു മനുഷ്യ സമൂഹത്തിന് വേണ്ട ഒരു ആഹാരം ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മൾ ഹൈ പ്രൊഡക്ടിവിറ്റി വേണം. ഔട്ട്പുട്ടും ഇൻപുട്ടും നമ്മൾ നോക്കേണ്ടി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഔട്ട്പുട്ടിനുള്ള ഇൻപുട്ട് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഈ സംരംഭം മുന്നോട്ട് പോകില്ല, പെട്ടെന്ന് മാറി നിൽക്കാം. പക്ഷെ സർക്കാർ സംരംഭങ്ങൾക്ക് ഞങ്ങൾ അതിയായ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ സർക്കാർ അങ്ങനത്തെ നിലനിർത്തുകയും വേണം. അതിലുപരി നാടിന്റെ ഒരു തനിമയായിരുന്നു. തീർച്ചയായിട്ടും നല്ല ഹെൽത്തി പശുക്കളാണ്, രോഗങ്ങളില്ല. പക്ഷെ നമ്മൾ ഈ സംരംഭമായി കൊണ്ടുപോകുമ്പോൾ നമുക്ക് വളരെ വലിയൊരു ഭീഷണി തന്നെയാണത്, ഒരു വെല്ലുവിളി തന്നെയാണ്. നമുക്ക് 100 പശുക്കളിൽ നിന്ന് എത്ര ലിറ്റർ പാല് നമുക്ക് ഒരു ദിവസം ഇവിടെ എടുക്കുന്നുണ്ട്? ഈ ഫാം കൊണ്ട് ഞങ്ങൾക്ക് അതിലും വലിയൊരു നേട്ടം എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ ബാക്കിയുള്ള കൃഷികളിൽ നമ്മളെ ഔട്ട്പുട്ട് നല്ല കൂടിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ
ഞങ്ങൾ ഈ ഫാം തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെ ആവറേജ് തേങ്ങ ഉൽപ്പാദനം ഒരു തെങ്ങിൽ നിന്ന് 50 തേങ്ങയായിരുന്നു. ഇന്ന് അത് 500ആയി വർദ്ധിച്ചു എന്ന് പറയുന്നത് നല്ലൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നമ്മുടെ കാർഷിക മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ ഈ എൻഡോസൾഫാന് ശേഷം അല്ലെങ്കിൽ എൻഡോസൾഫാന് മുമ്പ് പിൻപെന്ന് പറയാൻ പറ്റുമോ നമ്മുടെ കാർഷിക മേഖല, ഇവിടുത്തെ കാർഷിക മേഖല അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. നേരത്തെയും ആവറേജ് ഉള്ള രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. എന്നാലും നമ്മുടെ ഈ ഒരു കാർഷിക മേഖലയിൽ ഇത്രയും വളരെയധികം ഈ കന്നുകാലി വളം വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ? തീർച്ചയായിട്ടും. വേറെ എന്തൊക്കെ കൃഷികളാണ്? നമ്മുടെ നാളികേരം, റബ്ബർ മെയിനായിട്ട് ഇതാണ്. മെയിനായിട്ട് നമ്മുടെ കശുവണ്ടി ഇല്ല മുഴുവൻ ഉപേക്ഷിച്ച അല്ല, ഇവിടെ കൂടുതലായിട്ട് അതല്ലേ ഇപ്പോഴുണ്ടോ? മുമ്പായിരുന്നു, ഇപ്പൊ എല്ലാരും റബ്ബറിലേക്ക് മാറി, വീണ്ടും കശുവണ്ടിയിലേക്ക് എല്ലാരും മാറുന്നുണ്ട്. അപ്പം ഈ എൻഡോസൾഫാനൊക്കെ ശേഷമാണോ ഈ ഇത് മൊത്തം അവർ വിഡ്രോ ചെയ്തത്? ഈ റബ്ബറിന് അമിതമായ വില അതിന്റെ ബാക്കിലോടി കശുവണ്ടി പൂർണ്ണമായിട്ടും ഇല്ലെന്ന് തന്നെ പറയാല്ലേ. ഇപ്പൊ വീണ്ടും വന്നിട്ടില്ല, ഇപ്പോഴും വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേട്ടൻ പശുക്കൾക്ക് ആരോഗ്യപരമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതായിട്ടുള്ള തീറ്റയാണ്. ഇതിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ അല്ലേ? ഇതെന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്? ഇത് തേങ്ങാ പിണ്ണാക്ക്, പരുത്തിക്കുരു പിണ്ണാക്ക്, ഇച്ചിരി എള്ളു പിണ്ണാക്ക്, ഉപ്പ്, തവിടുകളാണ്. ഇത് എത്ര കിലോ ഒരു ദിവസം കൊടുക്കണം? നമ്മളൊരു പശുവിന് 1 ലിറ്ററിന് 1/2 കിലോ വെച്ചിട്ട് 1 ലിറ്ററിന് 1/2 കിലോ എന്ന് കണക്കാക്കിയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ. ഇത് കാൽഷ്യം പൗഡർ അടക്കം വരുന്നുണ്ട്. കാൽഷ്യം പൗഡർ ഉണ്ട്. അത് ശരി. LSP അപ്പം പിന്നെ ധൈര്യമായിട്ട് പറയുന്നത് LSP ട്രേസ് മിനറൽസിൻ്റെ. അപ്പോൾ ഇതിനിടയ്ക്കൂടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കേരള റൗണ്ട് അപ്പ് ഉടൻ തന്നെ തീരുകയാണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് കാസർഗോഡ് വരെ കാസർഗോഡ് വീഡിയോസൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ തീരാൻ പോവുകയാണ്. അപ്പോൾ ഡിസംബർ 25-ാം തീയതിയാണ് നമ്മുടെ ഗോവ നടക്കുന്നത്. അപ്പോൾ ഗോവയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ മേഡൻ മുറാഫാം ജോഷായിട്ട് നൽകുന്ന ഒരു പോത്തുകുട്ടി, അതുപോലെ തന്നെ KMF ഫിനിഷർ നൽകുന്ന ഒരു എരുമക്കുട്ടി, അതുപോലെ തന്നെ നമ്മുടെ കാട്ടൂർ ഷാനവാസക്ക് നൽകുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റ്, കൊല്ലം ജില്ലയിലെ കൈലാസ് മുറാഫാം നൽകുന്ന ഒരു നീലി രവിയുടെ പോത്തുകുട്ടി, അതുപോലെ തന്നെ സെനക്സ് അനിമൽ ഹെൽത്ത് എന്ന് പറയുന്ന കമ്പനി ക്ഷീരകർഷകർക്ക് പശുക്കൾ ഹീറ്റാവാനും അതുപോലെ തന്നെ ചെന പിടിക്കാനൊക്കെ ആവശ്യമായിട്ടുള്ള CRS പൗഡർ, അതുപോലെ തന്നെ ആ CRS പൗഡർ നമ്മൾ പോത്തുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു ഷോ ക്വാളിറ്റി അല്ലെങ്കിൽ നിർത്തി നല്ല രീതിയിൽ വളർത്താൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പോത്തുകളാണെങ്കിൽ അതിന് ഷൈനി സ്കിന്ന് നല്ല ഷൈനി ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ടും കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ള CRS പൗഡർ 2.5 കിലോ വീതം 10 കർഷകർക്കൊക്കെ നൽകുന്ന ഒരു ഗിവ് പ്രോഗ്രാമാണ്. വലിയൊരു ഗിവ് പ്രോഗ്രാമാണ്. വരുന്ന ഡിസംബർ 25-ാം തീയതി രാവിലെ 10 മണിക്ക് ലൈവിലായിരിക്കും നമ്മളത് ഞെരക്കെടുപ്പിലൂടെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എത്രമാത്രം, നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് 50-ാമത്തെ എപ്പിസോഡ്, കേരള റൗണ്ടപ്പിൻ്റെ 50-ാമത്തെ എപ്പിസോഡ് മുതൽ ഇപ്പം വരുന്ന എപ്പിസോഡുകളിലല്ല നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ലിങ്ക് ഉണ്ടാവും. നമ്മുടെ വെബ്സൈറ്റ് ലിങ്കാണ് www.farmingmachan.com. അപ്പോൾ അതിൽ കയറുക, നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, സ്ഥലം രജിസ്റ്റർ ചെയ്യാനായിട്ടൊരു പോർഷൻ ഉണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്യുക. കാത്തിരിക്കുക. ഡിസംബർ 25-ാം തീയതി വരെ ക്രിസ്മസിന് രാവിലെ നമ്മൾ എല്ലാവരെയും തിരഞ്ഞെടുക്കും. ശ്രദ്ധിക്കേണ്ട പുല്ലിന് ഏതാണ് നമ്മൾ എടുത്തത്? ഞങ്ങൾ സമ്പൂർണ്ണ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. കർണാടക KMFൻ്റെ ഇതിലായിട്ടുള്ള ഒരു ബ്രീഡാണ്. അതെ. പക്ഷേ 20 ഫീറ്റ് ഹൈറ്റ് വരും. ഒരു 40 ദിവസം കൊണ്ട് 20 ഫീറ്റ് ഹൈറ്റിലേക്ക് വളർന്നു വരുന്നു. അതിലുപരി പുഷ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആ പ്രോട്ടീൻ കണ്ടന്റ് അതുപോലെ തന്നെ കിട്ടും. നമ്മൾ CO3 CO5 ഒക്കെ ആണെങ്കിൽ പുഷ്പിച്ചിട്ട് അത് പോകുമ്പോൾ ഇതിലാണെങ്കിൽ ആ ഒരു പുഷ്പിക്കാത്ത കൊണ്ട് നല്ല രീതിയിൽ അത് ഗുണപരമാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണണം, ഒന്ന് പോകാം ഫാമിലേക്ക്, അവിടെ നമ്മുടെ അതിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഫാമിൽ ഇട്ടേക്കുന്ന ഇതാണ് പുല്ല്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രോട്ടീൻ എത്ര പറയുന്നുണ്ട് കേട്ടോ? 16 പറയുന്നുണ്ടല്ലേ. കർണാടക പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പാടത്തിലേക്ക് പോകാം. ഇവിടെ നല്ല രീതിയിൽ സിദ്ദിഖേട്ടന് അവാർഡ് വരെ കിട്ടിയിട്ടുള്ളതാണ് പുൽകൃഷിക്ക്. നമുക്ക് നോക്കാം. എവിടുത്തെ പറ്റിയ നിങ്ങൾ പല മീഡിയാസിലും കണ്ടിരിക്കും. കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രത്യേകതയാണ് സുരംഗം എന്ന് പറയുന്ന ഒരു നീറുറവയെ തേടി നമ്മുടെ കുന്നിൻ ചെരുവുകളെ മനുഷ്യൻ കൈകൊണ്ട് ഒരാൾക്ക് പോകാൻ പറ്റുന്ന രൂപത്തിൽ തുരന്നുകൊണ്ട് പോവുകയാണ്. ഏകദേശം 100-150 അടി വരെ തുരന്ന് അതിൽ നിന്നും വരുന്ന വെള്ളമാണ് നമ്മൾ ഫാമിൻ്റെ ആവശ്യത്തിനും കുടിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫ്ലോ ആണ് ഇവിടെ കാണുന്നത്. അത് ഈ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്തിട്ട് ടാങ്കിൽ നമ്മൾ ഫാമിന് എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കുന്ന ഈ വെള്ളമാണ്. ഈ വെള്ളമാണ് ഈ ടാങ്കൊക്കെ നമ്മൾ കിട്ടിയതോ?
നമ്മൾ തന്നെ കിട്ടിയതാണ്. ഓക്കെ. അപ്പോൾ ഇവിടെ കണ്ട ആ സിദ്ദിഖേട്ടൻ പറഞ്ഞ ആ ഒരു ഭാഗത്ത് ഇടുന്ന നീരുറവയാണിത്. ഇതിങ്ങനെ വന്ന് ഇവിടുന്ന് വരുന്ന വെള്ളമാണ്. കണ്ട് പറഞ്ഞ് തുരങ്ങുന്നുണ്ട്. അതാണ് ഇവിടെ നിന്നുകൊണ്ട് കാണിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എവിടെ? ആ, അത് വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഒരു വലിയ തുരങ്കമാണ്. അങ്ങനെ പോയിട്ട് ടാങ്കിലേക്ക് പോകും. ഇതാണ് നമ്മുടെ സിദ്ദിഖേട്ടൻ്റെ സമ്പൂർണ്ണ പുൽ കൃഷിത്തോട്ടം. ഇത് ഏകദേശം എത്ര ഏക്കറാണ് സിദ്ദിഖേട്ടൻ? ഇത് ഫുള്ള് 20 ഏക്കറാ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ശ്രദ്ധക്കുറവുണ്ടെന്ന് സിദ്ദിഖേട്ടൻ തന്നെ പറയുന്നുണ്ട്. സിദ്ദിഖേട്ടൻ പറയുന്നത് ഇപ്പം വളത്തിനൊക്കെ കുറച്ച് ശ്രദ്ധ കുറവുണ്ടായതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നതെന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു 18 അടിയോളം ഹൈറ്റ് വരുന്ന ഒരു ഇനമാണ് ഈ സമ്പൂർണ്ണ എന്ന് പറയുന്ന ഈ ഒരു പുല്ലിനം. നല്ല നാരോട് കൂടിയ നല്ല പുല്ലാണ്, പുല്ലിനമാണ് സമ്പൂർണ്ണ. ഇതെല്ലാം സമ്പൂർണ്ണ ഇവരുടെ അടുത്ത് തോട്ടങ്ങളാണ്. വാട്ടർ സ്പ്രിങ്കുലർ സിസ്റ്റവും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ഇപ്പോൾ ഇതെല്ലാം ചാപ്പ് ചെയ്തിരിക്കുകയാണ്. എല്ലാം ഇനി കിളിച്ച് വരും. അടുത്ത 45 ദിവസം ആകുമ്പോൾ ഇവിടെ എല്ലാം വീണ്ടും പുല്ലാവും. ഇത് ബാക്കി വെട്ടാനുള്ളതാണ്. ഇത് പൂക്കുന്നില്ല എന്നുള്ളത് ഒരു വളരെ വലിയൊരു ഒരു കാര്യം തന്നെയാണ്. നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ണം വരും സമ്പൂർണ്ണയ്ക്ക്. ചാഫ് കട്ടറില്ലാണ്ട് കൊടുക്കാനേ പറ്റൂല. അതല്ലേ, അത്രയും നല്ല വെറൈറ്റിയാണ്. ഞാൻ പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ചെറിയ മെയിൻ്റനൻസിൻ്റെ കുറവുണ്ട്. ഓക്കെ. നമ്മൾ കണ്ട സിദ്ദിഖേട്ടൻ്റെ മില്ലിൽ വന്ന് അവൻ്റെ ചോളം, ആവശ്യത്തിന് ചോളം ഉണ്ട്. ചോളം പൊടിച്ച് ഫീഡ്, ഇത് ഫീഡാണ്. അവിടെ ഫീഡ് മിക്സിങ്, അതിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് ഇതാണ്. ചോളപ്പൊടി താണ്ടേ, ചോളപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ടുള്ള മിക്സാണ് ഈ സാധനം. സിദ്ദിഖ്, ഇവിടുത്തെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ സംഭവം? നമ്മൾ ചോളം, അരിത്തവിട്, ഗോതമ്പ് തവിട്, പിന്നെ പലവിധ പിണ്ണാക്കുകൾ, മീൻസ് കൊപ്ര പിണ്ണാക്ക്, വെള്ളം പിണ്ണാക്ക്, പരുത്തിക്കുരി പിണ്ണാക്കൊക്കെ ഒരു നിശ്ചിത അളവിൽ ചേർത്ത് കാൽഷ്യം പൗഡറും അതിനുള്ള ധാതുലവണ മിശ്രിതം ഫാമിൽ കണ്ട ഫീഡ് ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. അതെ അതെ, അതിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ചോളം ഉണ്ട്. പിന്നെ ബാക്കിയുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മൾ പുറത്തുനിന്ന് മേടിക്കും. ഇതൊക്കെ നല്ല ലാഭത്തിൽ കിട്ടും ഇവിടെ അല്ലേ? മാർക്കറ്റ് അനുസരിച്ചിട്ട് വേരിയേഷൻ വരും. നമുക്ക് വീക്കിലി ഒരു 20 ടൺ ചോളം കർണാടകയിൽ നിന്ന് വരും. നമുക്ക് ഈ ഫീഡ് ലോക്കൽ സെയിൽ ഉണ്ടല്ലോ? ഇവിടെ ലോക്കൽ സെയിൽ ഉണ്ട്. ഇവിടുത്തെ കാസർഗോഡ് ജില്ലയിലെ ഒരുവിധം കുറേ ഫാമുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്താണ് ഫീഡിൻ്റെ പേര്? കണ്ടിഗെ ഫീഡ്സ്. കണ്ടിഗെ ഫീഡ്സ്. ഓക്കെ. അപ്പോൾ ആവശ്യമുള്ളൊരു കാസർഗോഡ് ജില്ലയിൽ അവൈലബിലിറ്റി എപ്പോഴും ഉണ്ടാകും. ആവശ്യമുള്ളവർക്ക് വിളിക്കാം. അങ്ങോട്ട് പുറത്തോട്ട് വേണമെങ്കിൽ ഞങ്ങൾ ഫുൾ ലോഡാണെങ്കിൽ അയച്ചു തരും. ഫുൾ ലോഡ് ഉണ്ടെങ്കിൽ അയച്ചു തരും. ഓക്കെ. ഇതോ എൻ്റെ ബാക്കി അരിമില്ല്. ഇവിടെ റൈസിൻ്റെ ഇത് പരിപാടിയുണ്ട്, അരിമില്ല്. അപ്പോൾ അതിൻ്റെ തവിടും നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ തന്നെ കിട്ടുന്നുണ്ടല്ലേ? ഇത് ഇവിടുത്തെ തന്നെ അരിത്തവിടാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഫീഡിനകത്ത് ഇതെല്ലാം വരുന്നുണ്ട്, നാച്ചുറലി വരുന്നതാണ്. ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ടുള്ള അരിത്തവിട്, അതുപോലെ തന്നെ ചോളം പൊടിച്ചത് എല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ നല്ലൊരു കർഷകനെ പരിചയപ്പെട്ടു. കാര്യം ഒരു ഗ്രാമത്തിൻ്റെ പറഞ്ഞതുകൊണ്ട് നമ്മളൊരു ജോലിയിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ആ ജോലി നമുക്ക് അന്നം തരുന്നു എങ്കിൽ ആ ജോലിയിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രയത്നിച്ചാൽ വളരെ ഒരു ഇൻപുട്ട് നമുക്ക് കിട്ടും എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് സിദ്ദിഖേട്ടൻ. അപ്പോൾ സിദ്ദിഖേട്ടൻ്റെ ഈ ഫാമിലി വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കേരള റൗണ്ടപ്പിൻ്റെ ഇന്നത്തെ അധ്യായത്തിൽ നിന്ന് ഞാൻ സൈനൗട്ട് ചെയ്യുന്നു. ഞാൻ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ പേള എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. കണ്ടിഗയിൽ ഫാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അപ്പോൾ വീണ്ടും കേരള റൗണ്ടപ്പിൻ്റെ മറ്റൊരു അധ്യായത്തിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.